السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، ولا عاقبة للمتقين، ولا عدوان إلا على الظالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, സർവാദിനാഥനായ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മൾ ജുബൈൽ ദാവാ സെൻ്റർ സംഘടിപ്പിക്കുന്ന ദൗറയുടെ പഠന ക്ലാസ്സിലാണുള്ളത്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന വിഷയം ഫിഖ്ഹാണ്, കർമ്മശാസ്ത്രം. കർമ്മം പഠിക്കുന്നതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ആവശ്യകതയുമൊക്കെ വിശദീകരിക്കേണ്ട ഒരു സദസ്സല്ല എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നവർ. നമ്മുടെ വിശ്വാസവും കർമ്മവും ശരിയാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിലുള്ള സ്വർഗം കരസ്ഥമാക്കുന്ന ആളുകളായി മാറുന്നത്. വിശ്വാസം നമ്മളെ പരലോകത്ത് രക്ഷപ്പെടുത്തുമെന്നുള്ളത് ശരിയാണ്. എന്നാൽ മനുഷ്യരെല്ലാവരും നഷ്ടകാരികളാണ് എന്ന് പറഞ്ഞ ഉടനെ സൂറത്തുൽ അസറിലൂടെ വിജയിക്കുന്ന ആളുകളെ, രക്ഷപ്പെടുന്ന ആളുകളെ, നഷ്ടകാരികളല്ലാത്ത ആളുകളെ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞതില്ല ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികെ എന്നാണ്. അപ്പോൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം. ആ സൽക്കർമ്മം എവിടെ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നതുപോലെയാണ് നമ്മുടെ കർമ്മങ്ങൾ നാം അനുഷ്ഠിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രവാചക തിരുമേനിയുടെ മാതൃക എന്തായിരുന്നു? കർമ്മരംഗത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എങ്ങനെയായിരുന്നു? ഇസ്ലാമിലെ ഏറ്റവും സുപ്രധാനമായ നമസ്കാരം അടക്കം ഓരോ കർമ്മങ്ങളും ഇൻഷാഅല്ലാ നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗൗരവവും പ്രാധാന്യവും മനസ്സിലാക്കി ഈ ക്ലാസ്സിനെ അതേ രീതിയിൽ കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണമെന്ന് എല്ലാവരോടും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. കൂടുതൽ ആമുഖം ഒന്നുമില്ലാതെ നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണ്. ഒന്നാമത്തെ പാഠം ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടാണ്, ത്വഹാറത്താണ്. ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങൾ നാം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എല്ലാ ഗ്രന്ഥങ്ങളിലും ആദ്യത്തെ അധ്യായം ത്വഹാറത്ത് തന്നെയാണ്, ശുദ്ധീകരണമാണ്. എന്തുകൊണ്ടാണ് ശുദ്ധീകരണത്തെക്കുറിച്ച് നമ്മൾ ആദ്യം തന്നെ പഠിക്കേണ്ടി വരുന്നത്? നമുക്കറിയാം ഇസ്ലാമിലെ ഏറ്റവും സുപ്രധാനമായ ആരാധന നമസ്കാരമാണ്. ആ നമസ്കാരം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ശുദ്ധി അനിവാര്യമാണ്. ശുദ്ധിയില്ലാത്തവൻ്റെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. ശുദ്ധിയുള്ളവൻ്റെ നമസ്കാരമാണ് അള്ളാഹു സ്വീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായിക്കൊണ്ട് അത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ശുദ്ധീകരണത്തെക്കുറിച്ച് നാം ആദ്യം തന്നെ പഠിക്കേണ്ടി വരുന്നത്? നമുക്കറിയാം ഇസ്ലാമിലെ ഏറ്റവും സുപ്രധാനമായ ആരാധന നമസ്കാരമാണ്. ആ നമസ്കാരം അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ശുദ്ധി അനിവാര്യമാണ്. ശുദ്ധിയില്ലാത്തവരുടെ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശുദ്ധീകരണത്തെക്കുറിച്ച് വേണം ആദ്യം നമ്മൾ പഠിക്കാൻ. നമ്മുടെ ഇബാദത്തായ നമസ്കാരം ശരിയാകണമെങ്കിൽ ശുദ്ധീകരണം കൃത്യമായി പഠിക്കണം. എന്താണ് ശുദ്ധീകരണത്തിൻ്റെ നിർവചനം? അഴുക്ക്, മാലിന്യം, മ്ലേച്ഛത തുടങ്ങിയതിൽ നിന്നും മുക്തമായി വൃത്തിയാകുന്നതിനാണ് ശുദ്ധീകരണമെന്ന് ഭാഷയിൽ പറയാം. നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള വാചകം അതേപോലെ ഞാൻ വായിച്ചതാണ്. ചെറിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവുക, നജസ്സുകൾ നീക്കുക എന്നൊക്കെയാണ് മതത്തിൽ ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക, നജസ്സുകൾ നീക്കുക, ഇതൊക്കെയാണ് ശുദ്ധീകരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരാൾ വിസർജിച്ചാൽ അത് ശുദ്ധിയാക്കി വുദുവെടുക്കാതെ അവൻ്റെ നമസ്കാരം സ്വീകാര്യമാവില്ല. കാരണം അവൻ ചെറിയ അശുദ്ധിയുള്ളവനാണ്. എന്താണ് ചെറിയ അശുദ്ധി എന്ന് പറഞ്ഞാൽ? ശുദ്ധി വുദു നിർബന്ധമാകുന്ന അവസ്ഥക്കാണ് ചെറിയ അശുദ്ധി എന്ന് പറയുക. രണ്ട് അശുദ്ധിയാണുള്ളത്, ചെറിയ അശുദ്ധിയും വലിയ അശുദ്ധി. നമ്മൾ കുറച്ച് കഴിഞ്ഞ് നമ്മളത് പറയും. അപ്പോൾ ചെറിയ അശുദ്ധി എന്താ? വുദു ഇല്ലാത്ത അവസ്ഥ. ഒരാൾ മലമൂത്ര വിസർജനം നടത്തി, അയാളുടെ വുദു മുറിഞ്ഞു അല്ലേ. വുദു മുറിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ വുദു മുറിയുന്ന കാര്യങ്ങൾ സംഭവിച്ചാൽ അയാൾ ശുദ്ധി വരുത്താതെ എന്ത് സംഭവിക്കില്ല? അയാളുടെ നമസ്കാരം ശരിയാവുകയില്ല. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ശുദ്ധി നമ്മുടെ മതത്തിലെ തത്വമാക്കിയത്, നിയമമാക്കിയത്? എന്തിനാണ് ശുദ്ധി ഇത്ര പ്രാധാന്യത്തോടു കൂടെ നമ്മൾ പഠിക്കുന്നത്?
അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെ പഠിപ്പിച്ചത് ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുതതഹിരീൻ അല്ലാഹു ശുദ്ധിയുള്ളവരെയും തൗബ ചെയ്യുന്നവരെയും ഇഷ്ടപ്പെടുന്നു നോക്കൂ നിങ്ങൾ വൃത്തിയുള്ള ആളുകളെ പടച്ചോൻ ഇഷ്ടമാണ് അല്ലാഹുക്ക് ഇഷ്ടമാണ് ശുദ്ധി ഈമാനിന്റെ പഗതിയാണ് തഹൂറു ശതുറുൽ ഈമാൻ ശുദ്ധി ഈമാനിന്റെ പഗതിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ ബാഹ്യമായും ആന്തരികമായും ശുദ്ധിയുള്ളവനായിരിക്കണം സാധാരണ പറയാറുണ്ട് രണ്ട് തരത്തിലുള്ള നജസ് ഉണ്ട് ഒന്ന് ആന്തരികമായ നജസ് അതേതാണ് അത് ശിർക്ക് ബിദഅത്ത് ഖുറാഫാത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലുള്ള ആളുകൾ അവരുടെ ശരീരത്തിൽ അശുദ്ധിയുണ്ട് എന്താണ് ആത്മീയമായ അശുദ്ധിയാണത് എന്നാൽ വിശ്വാസമുള്ളയാൾ ഹൃദയം ശുദ്ധിയുള്ളവനാണ് ഈമാനുള്ളയാൾ അള്ളാഹുവിനെ അംഗീകരിച്ചവൻ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവൻ അവൻ്റെ ഹൃദയം ശുദ്ധിയുള്ളതാണ് ഹൃദയം മാത്രം ശുദ്ധിയുള്ളതായാൽ പോരാ നമ്മുടെ ആത്മാവ് മാത്രം ശുദ്ധിയുള്ളതായാൽ പോരാ നമ്മുടെ ശരീരവും ശുദ്ധിയുള്ളതാകണം നമ്മൾ മുടി നല്ലതുപോലെ ചീകി വെക്കണം നമ്മൾ കുളിക്കണം നമ്മൾ നഖം മുറിക്കണം ഇങ്ങനെ ഭൗതികമായ ശുദ്ധിയും ആ അത്തരം ശുദ്ധിയുള്ള ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെടുന്നു എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി കൊണ്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ശുദ്ധി ഉണ്ടാകുന്നത് കൊണ്ട് അള്ളാഹ്ക്കിഷ്ടമാണ് എന്നതിന് പുറമെ ലോകത്തും ഒരുപാട് നേട്ടങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കത് ഗുണമാണ് നോക്കൂ നിങ്ങൾ രോഗങ്ങളുണ്ടാക്കുവാൻ കാരണമാകുന്ന രോഗാണുക്കളെ സംക്രമിപ്പിക്കുകയും ശരീരത്തിലെ പ്രവർത്തന ശുശിരങ്ങളിൽ മാർഗതടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്ന അഴുക്കുകളും മറ്റു മ്ലേച്ഛതകളും കഴുകി വൃത്തിയാക്കുന്നത് രോഗങ്ങൾ വരാതിരിക്കാനും രോഗപ്രതിരോധ മാർഗവുമാണ് ഇത് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ട് ഈ കാലഘട്ടത്തിൽ അല്ലേ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഞാനിത് സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളെൻ്റെ ഈ വോയിസ് കേൾക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ മുഖത്ത് എന്തുണ്ടാകാം മാസ്ക് ഉണ്ടാവും മാസ്ക് ധരിച്ചിട്ടായിരിക്കും ചില ആളുകളൊക്കെ കേൾക്കുന്നത് പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ധരിക്കുകയാണ് അല്ലേ പുറത്തു പോയി വന്നാൽ ഉടനെ നമ്മൾ കൈ കഴുകുകയാണ് സാനിറ്റൈസർ നമ്മൾ ഉപയോഗിക്കുകയാണ് ശുദ്ധീകരണത്തിൻ്റെ പല പാഠങ്ങളും ഇന്ന് മുസ്ലിങ്ങളെ ലോകത്തെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തിനാ മാസ്ക് ധരിക്കുന്നത് നമ്മൾ തുമ്മുമ്പോൾ എന്ത് ചെയ്യാൻ സാധ്യത ഉണ്ട് തുപ്പലും മറ്റൊക്കെ പുറത്തു പോകും അപ്പോൾ അത് മറ്റുള്ളവരുടെ ശരീരത്തിലായാൽ രോഗം പടരാനുള്ള സാധ്യത ഉണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു നിങ്ങൾ തുമ്മുമ്പോൾ എന്ത് ചെയ്യണം വാ പൊത്തി പിടിക്കണം കോട്ടുവായ എടുക്കുമ്പോഴും അതേപോലെ തന്നെ തുമ്മുമ്പോഴുമൊക്കെ നിങ്ങളുടെ വാ നിങ്ങൾ പൊത്തിപ്പിടിക്കണം ഒരു മുസ്ലിമായ മനുഷ്യനോട് അഞ്ച് നേരം ശുദ്ധി വരുത്താൻ പറഞ്ഞു വുളു എടുക്കുന്ന സമയത്ത് അവൻ്റെ കൈകൾ കഴുകണം മുൻകൈ കഴുകണം മുഖം കഴുകണം അഴുക്ക് വരാൻ സാധ്യതയുള്ള എല്ലാ ബാഹ്യമായ സ്ഥലങ്ങളും ശുദ്ധി വരുത്താൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ പറ്റും അപ്പോൾ ആധുനിക ശാസ്ത്രം രോഗപ്രതിരോധത്തിൻ്റെ മാർഗങ്ങൾ പഠിപ്പിക്കുന്നതിൻ്റെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ശുദ്ധീകരണത്തിൻ്റെ പ്രാധാന്യം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ഇസ്ലാമിൻ്റെ മേന്മയാണത് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ എന്നും പ്രസക്തമാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മാത്രമുള്ളതല്ല ഇസ്ലാമിൻ്റെ നിയമങ്ങൾ ഏത് സ്ഥലത്തേക്കും എപ്പോഴും പ്രായോഗികമായിരിക്കും അപ്രായോഗികമായൊരു നിയമം ഇസ്ലാം മുന്നോട്ട് വെക്കുന്നില്ല എന്തുകൊണ്ടാണ് ഇത് അള്ളാഹൻ്റെ മതമാണ് ഇത് നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ ആലോചിച്ചുണ്ടാക്കിയ മതമല്ല അള്ളാഹ ഉണ്ടാക്കിയ മതമാണ് മാനവ സമൂഹത്തിനു വേണ്ടി അള്ളാഹു ഇറക്കിയ മതമാണ് അപ്പോൾ അതിലെ നിയമങ്ങൾ അതിലെ മതപരമായ കർമ്മങ്ങൾ എന്തായിരിക്കും പ്രായോഗികമായിരിക്കും അപ്രായോഗികമാവുകയില്ല ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ ഒരാത്മാവിനും ചെയ്യാൻ പറ്റാത്ത ഒന്നും അള്ളാഹു കൽപ്പിച്ചിട്ടില്ല നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നും ഈ ദീനിലില്ല എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അള്ളാഹു കൽപ്പിച്ചിട്ടില്ല പരിശോധിച്ചോളൂ നിങ്ങൾ അപ്പം നമ്മുടെ മതം പ്രായോഗികമായ മതമാണ് ശുദ്ധി പഠിപ്പിച്ച മതമാണ് നമ്മൾ ഓരോന്ന് പഠിക്കുമ്പോൾ ഇസ്ലാമിൻ്റെ മഹത്വം നമുക്ക് കൂടുതൽ മനസ്സിലാകും രണ്ട് തരത്തിലുള്ള അശുദ്ധിയാണുള്ളത് ഞാൻ പറഞ്ഞു ഒന്ന് ചെറിയ അശുദ്ധി അതേപോലെ തന്നെ വലിയ അശുദ്ധി എന്താ വലിയ അശുദ്ധി കുളി നിർബന്ധമാകുന്ന അവസ്ഥ കുളി നിർബന്ധമാകുന്ന അവസ്ഥക്കാണ് വലിയ അശുദ്ധി എന്ന് പറയുക എങ്ങനെയാണ് ഒരാൾ വലിയ അശുദ്ധിയുള്ള ആളാകുക ഇന്ദ്രിയം പുറപ്പെടുക ആർത്തവരക്തം പ്രസവരക്തം തുടങ്ങിയവ ഉണ്ടാകുക ഈ കാരണങ്ങൾ കൊണ്ട് ഒരാൾ എന്താകും അയാൾ വലിയ അശുദ്ധിയുള്ള ആളായി മാറും ഭാര്യഭർത്തൃബന്ധം നടന്നു അല്ലെങ്കിൽ ഒരാൾ പിന്നെ സ്കലനം സംഭവിച്ചു ഒരാൾക്ക് ഒരാൾക്ക് സ്കലനം സംഭവിച്ചു അതല്ലെങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് മാസമുറയുണ്ടായി
ഒരു സ്ത്രീ പ്രസവിച്ചു അതിനോട് അനുബന്ധിച്ച് വരുന്ന പ്രസവ രക്തം അതൊക്കെ സംഭവിച്ചാൽ അവൾ വലിയ അശുദ്ധിയുള്ള ആളായി അവൾ കുളിക്കണം കുളി നിർബന്ധമാണ് കുളിക്കാതെ അവർ നിസ്കരിക്കാൻ പറ്റില്ല ജനാബത്ത് ഉണ്ടായാൽ കുളിക്കണം നിസ്കരിക്കണമെങ്കിൽ മനസ്സിലായില്ലേ അത് നിർബന്ധമാണ് അതാണ് വലിയ അശുദ്ധി ചെറിയ അശുദ്ധി എന്താണ് ചെറിയ അശുദ്ധി വുദു നിർബന്ധമാകുന്ന അവസ്ഥയാണ് എങ്ങനെയാണ് ഒരാൾ ചെറിയ അശുദ്ധിയുള്ള ആളായി മാറുന്നത് അയാൾ മലമൂത്ര ദ്വാരങ്ങളിലൂടെ വല്ലതും പുറത്തു വന്നു അതേപോലെ തന്നെ ഉറങ്ങി ഒട്ടകത്തിന്റെ മാംസം കഴിച്ചു ഉറക്കം എന്ന് പറഞ്ഞാൽ ഗാഢമായ ഉറക്കമാണ് ഗാഢമായ ഉറക്കം നല്ല ഉറക്കം ബോധം പോകുന്ന ഉറക്കം അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചാൽ വുളു നഷ്ടപ്പെടും വുളു നഷ്ടപ്പെട്ടാൽ അവൻ ചെറിയ അശുദ്ധിയുള്ളവനായി ചെറിയ അശുദ്ധിയുള്ള ആൾ ശുദ്ധിയാകണമെങ്കിൽ വീണ്ടും വുളു എടുക്കണം ജനാബത്തുകാരനായാൽ ആർത്തവമുണ്ടായാൽ പിന്നെ നിഫാസ് ഉണ്ടായാൽ അവരെന്ത് ചെയ്യണം അവർ കുളിക്കണം ശുദ്ധിയാകണമെങ്കിൽ ഇതാണ് ശുദ്ധീകരണത്തിൻ്റെ ബേസ് ഇത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം ഇനി നമ്മൾ പഠിക്കേണ്ടത് എന്താണെന്നറിയോ ഒരാൾ ചെറിയ അശുദ്ധി ഉണ്ടായി അല്ലെങ്കിൽ വലിയ അശുദ്ധി ഉണ്ടായി എങ്ങനെയാണ് ശുദ്ധിയാകുക ശുദ്ധിയാകാൻ പല മാർഗങ്ങളുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം വെള്ളം ഉപയോഗിച്ച് ശുദ്ധി വരുത്തുക എന്നുള്ളതാണ് വെള്ളം ഉപയോഗിച്ച് ശുദ്ധി വരുത്തുക അതുകൊണ്ട് തന്നെ നമ്മൾ ജലത്തെക്കുറിച്ച് പഠിക്കാൻ പോകണം വെള്ളത്തെക്കുറിച്ച് പഠിക്കാൻ പോകണം ശുദ്ധീകരണം നടത്താൻ ഏറ്റവും അനുയോജ്യമായത് ഏറ്റവും നല്ലത് വെള്ളമാണ് വെള്ളം കിട്ടാത്ത സമയത്ത് മറ്റു പല വസ്തുക്കളും ഉപയോഗിക്കാം ഇൻഷാല്ലാ നമ്മൾ പിന്നീട് പഠിക്കും അപ്പോൾ ശുദ്ധീകരണത്തിന് വെള്ളം ആ ഉപയോഗിക്കേണ്ടതിനാൽ നമ്മൾ വെള്ളത്തെക്കുറിച്ചും വിശാലമായി പഠിക്കണം കൃത്യമായിക്കൊണ്ട് നമ്മൾ പഠിക്കണം രണ്ട് തരം വെള്ളമുണ്ട് ഒന്ന് ശുദ്ധജലം മലിനജലം ശുദ്ധജലം മലിനജലം എന്താണ് ശുദ്ധജലം അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ച തനിമയിൽ തന്നെ അവശേഷിക്കുന്നതിനെയാണ് ശുദ്ധജലം എന്ന് പറയുക ഉദാഹരണം കിണറുകളിലെയും നദികളിലെയും സമുദ്രങ്ങളിലെയും ജലം കിണറുകളിലെ വെള്ളം അതേപോലെ തന്നെ നദികളിലെ സമുദ്രങ്ങളിലെ ജലം അതാണ് ഈ ഹദീത്ത് താഴെ കൊടുത്ത ഹദീത്ത് ഫീമാ ഇൽ ബഹർ ബഹറിലെ കടലിലെ വെള്ളം അതെന്താണ് ഹുവ അത്തുഹൂറു മാഉഹു അൽ ഹലാലു മൈതതുഹു അത് ശുദ്ധമായ വെള്ളമാണ് അതിലെ പിന്നെ അതിൽ നിന്ന് ലഭിക്കുന്ന മൈത്തത്ത് മത്സ്യം മത്സ്യത്തെ നമ്മളാരും പിടിച്ചറക്കാറില്ല മയ്യത്താണ് അല്ലേ അത് നമുക്ക് ഹലാലാണ് മത്സ്യത്തെ അറക്കുകയാണ് അറുത്താണ് നമ്മൾ പക്ഷിക്കാർ അല്ല അതിങ്ങനെ പെടഞ്ഞു ചാവും അത് നമുക്ക് കഴിക്കാൻ പറ്റും അത് ഹലാലാണ് അതിൽ നിന്നുള്ള മൈത്തത്തുകൾ അതിൽ നിന്നുള്ള ജീവികൾ നമുക്കെന്താണ് ഭക്ഷ്യയോഗ്യമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു ഇൻഷാല്ലാ അതിലെ കടലിലെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട അത് മറ്റൊരു മേഖലയാണ് നമുക്ക് പിന്നീടത് പഠിക്കാം ഇൻഷാല്ലാ അപ്പം കടലിലെ വെള്ളം തഹൂറാണ് ശുദ്ധിയുള്ള വെള്ളമാണ് കടലിലെ വെള്ളത്തിൻ്റെ വിധി എന്താണ് അല്ലെങ്കിൽ ശുദ്ധമായ വെള്ളത്തിൻ്റെ വിധി എന്താണ് കിണറിലെ വെള്ളം ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ സൃഷ്ടിച്ച തനിമയിൽ തന്നെ അവശേഷിക്കുന്ന ആ വെള്ളങ്ങളുടെയൊക്കെ ഇസ്ലാമിൻ്റെ വിധി എന്താണ് അത് മാലിന്യങ്ങളെ നീക്കുന്നതും അശുദ്ധിയെ അകറ്റുന്നതുമാണ് നമ്മുടെ ശരീരത്തിൽ മാലിന്യം ഉണ്ടായാൽ നമുക്കെന്ത് ചെയ്യാം ശുദ്ധി വരുത്താൻ ആ വെള്ളം ഉപയോഗിക്കാം അത് ഉപയോഗിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ എന്ത് ചെയ്യും നീക്കിക്കളയും നമ്മൾ ശുദ്ധിയുള്ള ആളുകളായി മാറും മനസ്സിലായില്ലേ മാലിന്യങ്ങൾ അകറ്റുന്നതും അശുദ്ധിയെ അകറ്റുന്നതുമാണ് ആ വെള്ളം അല്ലാഹു പറഞ്ഞു വയുനസ്സിലു അലൈക്കും മിനസ്സമാഇ മാഅൻ ലിയുതഹ്ഹിറകും ബി സൂറത്തു അൻഫാലിലെ 11-ാമത്തെ ആയത്ത് നിങ്ങൾക്ക് ആകാശത്തു നിന്നും മഴ ഇറക്കി തന്നിരിക്കുന്നു അതുകൊണ്ട് ശുദ്ധീകരിക്കുവാനായി എന്തിനാ മഴ ഇറക്കിയത് കുറേ നേട്ടമുണ്ട് മഴ കൊണ്ട് അല്ലേ സസ്യങ്ങളുടെ വളർച്ച കുടിവെള്ളം ശുദ്ധീകരണം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പോൾ ഇവിടെ പറഞ്ഞെന്താണ് ശുദ്ധീകരിക്കാൻ നിങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടി അപ്പോൾ ശുദ്ധീകരണത്തിന് നമുക്ക് എന്ത് ചെയ്യാം വെള്ളം ഉപയോഗിക്കണം ആ വെള്ളം എന്തായിരിക്കണം അത് ശുദ്ധമായ വെള്ളമായിരിക്കണം അശുദ്ധ ജലം കൊണ്ടല്ല നമ്മൾ ശുദ്ധി വരുത്തേണ്ടത് വെള്ളം കൊണ്ടാണ് അഴുക്കുകൾ നീങ്ങുന്നത് അപ്പം സഹോദരങ്ങളെ എന്താ ഞാൻ പറയുന്നത് വെള്ളം കൊണ്ടാണ് അഴുക്കുകൾ നീങ്ങുന്നത് ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം സ്വയം ശുദ്ധിയുള്ളതായിട്ടുള്ളവ കൊണ്ട് ശുദ്ധീകരിക്കാൻ കഴിയില്ല എന്നാൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ മാത്രമേ മറ്റു രൂപങ്ങളിലേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂവെന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് ചില കാര്യങ്ങൾ സ്വയം ശുദ്ധിയുള്ളതാണ് സ്വയം ശുദ്ധിയുള്ളതാണ് അതുകൊണ്ട് ശുദ്ധീകരിക്കാൻ പറ്റുമോ കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം സ്വയം ശുദ്ധിയുള്ളതല്ലേ നമ്മൾ കുടിക്കാറുണ്ട് അല്ലേ പക്ഷെ അത് ശുദ്ധീകരണത്തിന് നമ്മൾ ഉപയോഗിക്കുമോ ഇല്ല തേങ്ങാവെള്ളം ശുദ്ധിയുള്ളതല്ലേ ആണ് തേങ്ങാവെള്ളത്തിൽ കേടുവന്നതുണ്ടാകാം അത് മലിനമാണ് അശുദ്ധമാണ്
കഞ്ഞിവെള്ളം കേട് വന്നാൽ മലിനമാണ് അശുദ്ധമാണ് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കില്ല എന്നാൽ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന ശുദ്ധമാണല്ലോ അതേപോലെ തന്നെ തേങ്ങാവെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന ശുദ്ധമാണ് അതേ നമ്മൾ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാറില്ല ശുദ്ധമായ സ്വയം ശുദ്ധമായ എല്ലാം എന്തിയും പറ്റില്ല ശുദ്ധീകരണത്തിന് ഉപയോഗിക്കില്ല ശുദ്ധമായ ജലമായിരിക്കണം ശുദ്ധീകരണത്തിന് ഉപയോഗിക്കേണ്ടത് അത് നമ്മൾ മനസ്സിലാക്കണം ഇനിയോ വെള്ളം കിട്ടാതെ വരുമ്പോഴാണ് ശുദ്ധീകരണത്തിന് മറ്റുള്ള വഴികൾ നാം സ്വീകരിക്കേണ്ടത് അല്ല പറഞ്ഞു ഫലം തജീദൂ മാഅൻ ഫതയമ്മമു ഫലം തജീദൂ മാഅൻ നിങ്ങൾ വെള്ളം കണ്ടിട്ടില്ലെങ്കിൽ വെള്ളം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ അപ്പോഴാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത് തയമ്മം ചെയ്യേണ്ടത് വെള്ളം ലഭിക്കാതെ വന്നാൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാതെ വന്നാൽ രണ്ട് കാരണങ്ങൾ വെള്ളം ലഭിച്ചില്ല വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ രോഗം ഉണ്ടായി ശക്തമായ തണുപ്പ് അല്ലെങ്കിൽ കാലിൽ കയ്യിലൊക്കെ ബാൻഡേജ് ധരിച്ചു അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ നമുക്ക് എന്ത് ചെയ്യാം വെള്ളം ഉപയോഗിക്കേണ്ടതില്ല പകരം തയമം ചെയ്താൽ മതി വുളു ചെയ്യാൻ കുളിക്കു പകരമായി തയമം ചെയ്താൽ മതി ഇൻഷാല്ലാ മറ്റു അധ്യായത്തിൽ നമ്മൾ പഠിക്കും അപ്പോൾ വെള്ളം കിട്ടാതെ വരുമ്പോൾ മാത്രമേ ശുദ്ധീകരണത്തിന് എന്തു പാടുള്ളൂ മറ്റുള്ള മാർഗങ്ങൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നത് നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം പഠിക്കണം അതേപോലെ തന്നെ ഇനിയോ മലിനജലം ഇപ്പോൾ നമ്മൾ ശുദ്ധജലത്തെക്കുറിച്ചാണ് പറഞ്ഞത് ഈ മലിനജലം എന്താ മലിനജലം ഏതെങ്കിലും മാലിന്യം കാരണം നിറമോ രുചിയോ വാസനയോ മാറിയിരിക്കുന്ന വെള്ളം അതിനാണ് മലിനജലം എന്ന് പറയാം ഒന്നും കൂടി പറയാം ഏതൊക്കെയാണ് പിന്നെ നിറമോ രുചിയോ വാസനയോ മാറിയിരിക്കുന്ന വെള്ളം കൂടുതലുണ്ടായിരുന്നാലും കുറച്ചായാലും ശരി അതെന്താവും മലിനജലമാണ് എത്ര തോനുണ്ട് കുറേ വെള്ളമുണ്ട് പക്ഷേ അതിൻ്റെ നിറത്തിൽ മാറ്റമുണ്ട് അതിൻ്റെ വാസനയിൽ മാറ്റമുണ്ട് അതേപോലെ തന്നെ രുചിയുണ്ട് അങ്ങനെയൊക്കെയാണെങ്കിൽ എന്താണ് അത് അശുദ്ധമാണ് അത് അശുദ്ധജലമാണ് മലിനജലമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത് കിണറുകളിലോ മറ്റോ രണ്ട് കുല്ലത്തിലധികം വെള്ളമുണ്ടാവുകയും അതിൽ വല്ല നജസ്സുകൾ വീഴുന്നത് കൊണ്ട് മാത്രം വെള്ളം നജസായിത്തീയല്ല അത് വേറൊരു മസാലയാണ് എന്താണ് രണ്ട് കുല്ലത്തിലധികം വെള്ളമുണ്ട് രണ്ട് കുല്ലത്തിലധികം വെള്ളമുണ്ട് അങ്ങനെയാണെങ്കിൽ എന്താണ് അതിലേക്ക് എന്തെങ്കിലും നജസ് വീണാൽ ആ വെള്ളത്തെ നജസായിക്കൊണ്ട് പരിഗണിക്കുകയില്ല മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് എന്താണ് സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ മാഇ വമാ യംബൂഹു മിനൽ ദവാബി വസ്തിബാഇ ഫഖാൽ ഇദാ കാനൽ മാഉ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ് ഇദാ കാനൽ മാഉ ഖുല്ലതൈൻ ലം യഹ്മിൽ അൽ ഖബത് റസൂലുള്ളാഹി പഠിപ്പിച്ചു ഇമാം നസായി ഉദ്ധരിക്കുന്ന ഹദീസാണ് എന്താ ഹദീസ് നബി സല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിച്ചു ജീവികളും വന്യമൃഗങ്ങളും മറ്റു സാധാരണയായി കുടിക്കാറുള്ള വെള്ളത്തെ സംബന്ധിച്ച് നബിനോട് ചോദിച്ചു അപ്പം നബി സല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു എന്താ പറഞ്ഞത് വെള്ളം രണ്ട് കുല്ലത്തുണ്ടായാൽ അതിനെ മ്ലേച്ഛതകൾ കേടുവരുത്തുകയില്ല എന്താ ഈ രണ്ട് കുല്ലത്തെന്ന് പറഞ്ഞാൽ രണ്ട് കുല്ലത്തെന്ന് പറഞ്ഞാൽ ഏകദേശം പിന്നെ 227 കിലോഗ്രാം വെള്ളമാണ് 227 കിലോഗ്രാം വെള്ളം അത്രയും വെള്ളമുണ്ട് ആ വെള്ളത്തിലേക്കൊരു ചെറിയ നജസ് വീണു നജസ് വീണിട്ട് എന്ത് ചെയ്തിട്ടില്ല അതിൻ്റെ മണം മാറിയിട്ടില്ല അതിൻ്റെ വാസന വന്നിട്ടില്ല നമ്മൾ പറഞ്ഞില്ല അശുദ്ധജലത്തിൻ്റെ അടിസ്ഥാനം എന്താണോ ആ നിയമങ്ങളൊന്നും ഉണ്ടായില്ല നിറമോ രുചിയോ വാസനയോ മാറിയിട്ടില്ല അങ്ങനെയുള്ള മാറ്റങ്ങളൊന്നുമില്ല എന്നാൽ കുറച്ച് നജസായിട്ടുണ്ട് അപ്പം എന്താവില്ല അത് അശുദ്ധമാവില്ല ഏത് കാരണത്താൽ രണ്ട് കൊല്ലത്തിലധികം ഉണ്ടെങ്കിൽ രണ്ട് കൊല്ലത്ത് എത്രയാണ് നമ്മളിവിടെ പറഞ്ഞതിൻ്റെ ഏകദേശമായ കണക്ക് 227 കിലോഗ്രാം വെള്ളമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്ന് ദീനു പഠിച്ച മുൻഗാമികളായ ആളുകൾ സലഫുകളായ ആളുകൾ നമുക്ക് വിശദീകരിച്ചു തരുന്നത് അപ്പം ഞാൻ ഈ ക്ലാസ്സോട് അവസാനിപ്പിക്കണം എന്താ നമ്മളെന്ന് പറഞ്ഞത് ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ശുദ്ധീകരണം വിശ്വാസികളായ ആളുകൾ അനിവാര്യമായും പഠിക്കേണ്ട ഒരു മേഖലയാണ് കാരണം എന്താ ഏറ്റവും സുപ്രധാനമായ ഇബാദത്തായ നമസ്കാരം സ്വീകരിക്കണമെങ്കിൽ ശുദ്ധീകരണത്തെക്കുറിച്ച് പഠിക്കണം മനസ്സിലായില്ല അതുകൊണ്ടാണ് നമ്മൾ ശുദ്ധീകരണത്തെക്കുറിച്ച് പഠിക്കുന്നത് അള്ളാഹുവിന് ശുദ്ധിയുള്ളവരെ ഇഷ്ടമാണ് രണ്ട് തരത്തിലുള്ള അശുദ്ധി ഉണ്ട് നമ്മൾ പറഞ്ഞു ചെറിയ അശുദ്ധിയും വലിയ അശുദ്ധിയും ചെറിയ അശുദ്ധി എന്താണ് എന്നും വലിയ അശുദ്ധി എന്താണെന്ന് മനസ്സിലാക്കണം വുദു ഇല്ലാത്ത അവസ്ഥ കുളി നിർബന്ധമാകുന്ന അവസ്ഥ വലിയ അശുദ്ധി എന്താ കുളി നിർബന്ധമാകുന്ന അവസ്ഥ എങ്ങനെയുണ്ടാകുക ഒരാൾക്ക് ജനാബത്തുണ്ടായി അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഹൈദ് നിഫാസ് എന്നിവ ബാധിച്ചു അങ്ങനെയൊക്കെയാണെങ്കിൽ അവർ ആരാണ് വലിയ അശുദ്ധിയുള്ള ആളുകളാണ് ചെറിയ അശുദ്ധിയോ വുദു നഷ്ടപ്പെടുന്ന അവസ്ഥക്കാണ് ചെറിയ അശുദ്ധി എന്ന് പറയുന്നത് ഈ രണ്ട് അശുദ്ധി ഉണ്ടായാൽ ശുദ്ധി വരുത്തേണ്ടത് വെള്ളം കൊണ്ടാണ് വെള്ളം രണ്ട് തരമുണ്ട് ശുദ്ധജലം മലിനജലം ഏതൊക്കെയാണ് ശുദ്ധജലം എന്ന് നമ്മൾ പറഞ്ഞു
അല്ലാഹു സൃഷ്ടിച്ച അതേ അവസ്ഥയിലുള്ള വെള്ളമാണ്. ഉദാഹരണം കിണറിലെ വെള്ളം, കുളത്തിലെ വെള്ളം, പുഴയിലെ വെള്ളം, അതേപോലെ തന്നെ കടലിലെ വെള്ളം, ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ആ വെള്ളം കൊണ്ടാണ് നമ്മൾ ശുദ്ധി വരുത്തേണ്ടത്. സ്വയം ശുദ്ധിയുള്ള, സ്വയം ശുദ്ധിയുണ്ട് എന്ന് പറയുന്ന എല്ലാം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂല, ശുദ്ധീകരിക്കാൻ പറ്റൂല എന്ന് നമ്മൾ പറഞ്ഞു. ഉദാഹരണം ചെയ്യാം, കഞ്ഞിവെള്ളം തേങ്ങാവെള്ളം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു. ഇനി വെള്ളം കിട്ടാതെ വന്നാലോ, വെള്ളം കിട്ടാതെ വന്നാലോ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് തയമ്മം ചെയ്യാൻ അനുവാദമുണ്ട്. പക്ഷേ വെള്ളം കിട്ടാതെ വരണം, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകണം. പിന്നെ നമ്മൾ പറഞ്ഞ മലിനമായ ജലത്തെക്കുറിച്ചാണ്. അതിൻ്റെ ബേസ് എന്താണ്? മലിനജലം അതിൻ്റെ നിറമോ മണമോ രുചിയോ അതിൽ വല്ല മാറ്റം ഉണ്ടായാൽ എന്തായി? മലിനജലമായി. മലിനജലം ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ രണ്ട് കൊല്ലത്തിലധികമുള്ള വെള്ളത്തിലേക്കൊരല്പം നജസായാൽ അതിനെ നജസായി പരിഗണിക്കേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിനെ മുന്നിൽ വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. ഇൻഷാല്ലാഹ് ഇനി നമുക്കിതിൻ്റെ ബാക്കി ഭാഗത്ത്, പിന്നെ ഉപയോഗിച്ചതിന് ശേഷമുള്ള, കുറച്ച് ആളുകൾ ഉപയോഗിച്ചു, വെള്ളം ഉപയോഗിച്ചു, അതിൻ്റെ വിധി എന്താണെന്ന് പഠിക്കണം. മൃഗങ്ങൾ ഉപയോഗിച്ച വെള്ളത്തിൻ്റെ വിധി എന്താണെന്ന് പഠിക്കണം. മൃഗങ്ങളിൽ തന്നെ നമ്മൾ ഭക്ഷിക്കുന്ന മാംസം ഉപയോഗിക്കുന്ന മൃഗങ്ങളുണ്ട് അല്ലേ, അതല്ലാത്തതുണ്ട്, മനുഷ്യർ ഭക്ഷിക്കുന്നതും അല്ലാത്തതുമായ മൃഗങ്ങളുണ്ട്. അതിൻ്റെ രണ്ടിൻ്റെയും വിധികൾ എന്താണെന്ന് മനസ്സിലാക്കണം. മനുഷ്യർ കുടിച്ചതിൻ്റെ, അതിൽ തന്നെ മനുഷ്യരിൽ തന്നെ നമ്മൾ വിവിധ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന വിശ്വാസികളും അവിശ്വാസികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിധി എന്താണെന്ന് എന്ത് ചെയ്യണം, മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊക്കെ ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിശദീകരിക്കാം. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വ റഹ്മത്തുള്ളാഹി വ ബറകാതുഹു.